ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു കായ ബജ്ജിയും മുളക് ബജ്ജിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അത് കാണുന്നതിന് മുൻപായിട്ട് നമുക്ക് ഒരു ഇൻട്രോ വീഡിയോ വേഗം പോയി കണ്ടിട്ട് ഓടി വരാം കേട്ടോ. അപ്പോൾ നമുക്കിനി കായ എങ്ങനെയാണ് ഈ ബജ്ജിക്ക് വേണ്ടിയിട്ട് അരിയുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കന്നങ്കായ അല്ലെങ്കിൽ കുന്നങ്കായ എന്നൊക്കെ പറയുന്ന കായയില്ലേ, അതാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനത് എങ്ങനെയാണ് അരിയുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. മാക്സിമം സ്ലൈസായിട്ട് അരിയാൻ നോക്കുക, നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനെ നീളത്തിൽ വേണം സ്ലൈസ് ചെയ്യാനായിട്ട്. ഞാൻ ലേശം തൊലിയൊക്കെ ഒന്ന് ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും മുഴുവനായിട്ടുള്ള തൊലി അതുമേ ഇല്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നല്ലോണം സ്ലൈസായിട്ട് അത് കട്ട് ചെയ്യാം. നീളത്തിൽ നല്ലോണം കനം കുറച്ച് സ്ലൈസ് ആക്കിയിട്ട് അരിയുക. ഇതുപോലെയാണ് നമ്മൾ കായ ബജ്ജിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. ചെറിയ തൊലിയൊക്കെ അതും ഇരുന്നോട്ടെ, അത് കടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. ഇനി നമുക്ക് മുളക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കണമെന്ന് നോക്കാം. ഇതാണ് ബജ്ജി മുളക്. ചില സമയത്ത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഈ ബജ്ജി മുളകിന് എരിവുണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് നടു കീറുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള മുളകിൻ്റെ അരി ഉണ്ടാവില്ലേ, അത് നമ്മൾ പുറത്തേക്ക് എടുത്ത് കളയണം കേട്ടോ. ആ സീഡ്സ് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ നല്ലോണം ക്ലിയർ ആയിട്ട് നമ്മൾ പുറത്തേക്ക് ചിരണ്ടി എടുക്കണം. ഇതാ കണ്ടോ, ഞാൻ എടുത്ത് കളയുന്ന പോലെ ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് ആ മുളകിൻ്റെ തരികളൊക്കെ പുറത്തേക്ക് എടുത്ത് കളയാം. എന്നിട്ട് നമുക്ക് അതിനകത്തൊരു ഫില്ലിങ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നടു കീറുന്നത് കേട്ടോ. പിന്നെ എരിവും കുറവായിരിക്കും. ആ അരി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുളകിന് എരിവും കുറഞ്ഞു കിട്ടും. അഥവാ എരിവുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ അരിയൊക്കെ എടുത്ത് കളയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മുളക് തയ്യാറാക്കിയെടുക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. കായ ഞാനിവിടെ സ്ലൈസാക്കി അരിഞ്ഞ് വെച്ചത് ഇരിപ്പുണ്ട്. മുളക് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം, അരിപ്പൊടി വേണം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ഇവിടെ നമ്മുടെ കോൽപ്പുളി സിറപ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കടലമാവും കൂടിയാണ് വേണ്ടത് കേട്ടോ, ബേസിൻ ഫ്ലോർ. പിന്നെ കായപ്പൊടി ആവശ്യമുണ്ട്, പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇനി നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ വേഗം തന്നെ മാവാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണേ. അപ്പോൾ വെള്ളം ഒഴിച്ചു, അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കടലമാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഏകദേശം 2 കപ്പോളം കടലമാവ് ഉണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതിന്. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ മുളകിൻ്റെ ഉള്ളിലേക്ക് ഈ പുളി നമ്മൾ സിറപ്പാക്കി വെച്ചിട്ടില്ലേ, സിറപ്പാക്കി പറഞ്ഞാൽ വെള്ളത്തിൽ കോൽപ്പുളി ഇട്ടിട്ട് ഇത്തിരി കട്ടിയിൽ പിഴിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. അത് ഈ മുളകിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അഥവാ ചെറിയൊരു എരിവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബാലൻസ് ചെയ്ത് പോവും. നമുക്ക് അത്ര എരിവ് ഫീൽ ചെയ്യില്ല ഈ പുളിവെള്ളം അതിൻ്റെ ഉള്ളിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത്തിരി കട്ടിയായിട്ട് തന്നെ പുളിവെള്ളം ഉണ്ടാക്കാൻ ശ്രമിക്കണം. ലേശം ഉപ്പും കൂടി ചേർത്ത് വേണം ഈ പുളിവെള്ളം ഉണ്ടാക്കാൻ. ഇനി നമുക്കിത് വറുക്കാനുള്ള ഓയിൽ ചൂടാക്കി എടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചു, ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യണത്. ഇനി നമ്മൾ നല്ലോണം എണ്ണ ചൂടായോ എന്ന് നോക്കാനായിട്ട് ഒരു തുണ്ട് മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മാവ് ഇട്ട പാടെ കണ്ടോ പൊന്തി വന്നു. ഇതാണ് അതിൻ്റെ പാകം. എണ്ണ ഇപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബജ്ജി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോ കായ് ബജ്ജിയായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മാവിൽ മുക്കി ഞാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട ഉടനെ തന്നെ അതിങ്ങനെ പൊന്തി വരാൻ തുടങ്ങും. നമ്മൾ ഇളക്കിയില്ലെങ്കിലും അതിങ്ങനെ താഴ്ന്ന എണ്ണയിൽ നിന്ന് ഇങ്ങനെ പൊന്തി വരും കേട്ടോ. നമ്മൾ ഇടുന്ന ബജ്ജികൾ കണ്ടോ. ഇത് എണ്ണ നല്ല ചൂടായി നിൽക്കണം, കാരണം വേഗം നമുക്ക് ആയി കിട്ടും കേട്ടോ ഈ ബജ്ജിയൊക്കെ കണ്ടോ. അപ്പോൾ ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് ഇങ്ങനെ വറുത്ത് കോരി എടുക്കാം.
നല്ല മഴയുള്ള ഈ സമയത്ത് ഇതിങ്ങനെ നല്ല ചൂട്ടോടെ തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു ഫീലും കൂടിയാണ്. നമുക്ക് കായ ബജ്ജി ഇതങ്ങനെ ഞാൻ വറുത്ത് കോരാണ്. ഇനി മിളക് ബജ്ജി ഇട്ട് കൊടുക്കാം കേട്ടോ. മിളകും ഇതുപോലെ തന്നെ നമ്മൾ മാവിൽ ഡിപ്പ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ നന്നായി മൊരിച്ച് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല കായ ബജ്ജിയും മിളക് ബജ്ജിയൊക്കെ ഇവിടെ തയ്യാറായി. പുറത്ത് നല്ല ക്രിസ്പാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ബജ്ജിയും മിളക് ബജ്ജിയൊക്കെ കഴിക്കാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതായിരിക്കും. നല്ലൊരു പുളിച്ചമ്മന്തി കൂടി ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ലേശം പുളി ഒഴിച്ച് ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് എണ്ണ ഒഴിച്ചെടുത്തതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഒത്തിരി ക്ഷമയോടെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി കേട്ടോ.